അനലോഗ് ആംപ്ലിഫയറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഡിജിറ്റൽ ആംപ്ലിഫയറുകൾക്ക് കൂടുതൽ ക്ലാരിറ്റിയും ശ്രവ്യസുഖവും നൽകാൻ കഴിയും. അത്തരത്തിൽ ഒരു 5.1 ഡിജിറ്റൽ ഹോം തിയേറ്റർ നിർമ്മിക്കുന്നതിനാവശ്യമായ റഷ് ബോക്സ് എന്നറിയപ്പെടുന്ന ഒരു DSP യൂണിറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായി കാണുക. ഒരു നല്ല പാക്കേജിലാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. മോഡ്യൂളും ഒരു ഒപ്റ്റിക്കൽ കേബിളും 5 വോൾട്ട് അഡാപ്റ്ററും യൂസർ മാനുവലും ആണ് ഈ പാക്കേജിൽ വരുന്നത്. ഒരു മെറ്റൽ ക്യാബിനിൽ എക്സ്റ്റേണൽ ഡിവൈസ് എന്ന കോൺസെപ്റ്റിൽ കോമ്പാക്റ്റ് ആയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മുൻഭാഗത്ത് ഇൻപുട്ട് കണക്ഷനും കൺട്രോൾ സ്വിച്ചുകളും നൽകിയിരിക്കുന്നു. മൈക്രോ സ്വിച്ചുകളാണ് ഇതിൽ സോഴ്സ് സെലക്ഷനും 2.1 5.1 ചേഞ്ച് ചെയ്യുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പിൻഭാഗത്താണ് 6 ചാനൽ ഓഡിയോ ഔട്ടിൻ്റെ RCA സോക്കറ്റ് നൽകിയിരിക്കുന്നത്. 2 ഒപ്റ്റിക്കൽ ഇൻപുട്ടും ഒരു കോവാക്സിൽ ഇൻപുട്ടും ഒരു ഓക്സും ആണ് ഇതിൻ്റെ സിഗ്നൽ ഇൻപുട്ടുകൾ. 5 വോൾട്ട് DC കോൺസ്റ്റൻറ്റ് പവർ സപ്ലൈയിലാണ് ഇത് വർക്ക് ചെയ്യിക്കുന്നത്. ഇതിനോടൊപ്പം നൽകിയിരിക്കുന്ന 5 വോൾട്ട് അഡാപ്റ്റർ 1 ആംപിയർ മാത്രമാണ് ഉള്ളത്. മിനിമം 2 ആംപിയറെങ്കിലും കൊടുത്തെങ്കിലേ നല്ല ഔട്ട്പുട്ട് ഇതിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അതിനായി 5 വോൾട്ട് 2 ആംപിയറിൻ്റെ നല്ല ഒരു ക്വാളിറ്റി SMPS ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിനകത്തുള്ള ബോർഡ് ഒന്ന് തുറന്നു നോക്കാം. ഗ്ലാസ് എപ്പോക്സിയിൽ ഫുൾ SMD കമ്പോണൻസ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സൺപ്ലസിൻ്റെ SPHE 8202R എന്ന പ്രോസസ്സറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു ഡോൾബി സർട്ടിഫൈഡ് പ്രോസസ്സറാണ്. ഡോൾബി DTS ഫോർമാറ്റുകൾ ഇതിൽ സപ്പോർട്ട് ആവുന്നുണ്ട്. എന്നാൽ ഓക്സ് സിഗ്നൽ കൊടുത്താൽ ഇത് 5.1 ഡീകോഡ് ചെയ്യില്ല. 2.1 മാത്രമായി ഔട്ട്പുട്ട് ലഭിക്കുകയുള്ളൂ. നിരവധി വേരിയൻറ്റുകളിലാണ് ഈ ഡിവൈസ് മാർക്കറ്റിൽ ലഭിക്കുന്നത്. നമ്മുടെ കൈവശമുള്ളത് ഏറ്റവും അഡ്വാൻസ്ഡ് മോഡലാണ്. മുൻപുള്ള പല മോഡലുകളിലും ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. പ്രധാനമായും ഗെയിൻ പ്രോബ്ലം ആയിരുന്നു. എന്നാൽ ഈ ബോർഡിൽ അതെല്ലാം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കി, നല്ല പെർഫോമൻസ് ആണ്. അനലോഗ് 5.1 ഉപയോഗിക്കുന്നവർ നിലവിലുള്ള സർക്യൂട്ടിൽ മാറ്റങ്ങളൊന്നും വരുത്താതെ തന്നെ ഇതിൽ നിന്നുള്ള RCA ഔട്ട്പുട്ട് കണക്ഷൻ 6 ചാനൽ ഇൻപുട്ട് കൊടുത്ത് ഒപ്റ്റിക്കൽ വഴിയോ കോവാക്സിൽ വഴിയോ ഒരു സ്മാർട്ട് TVയിലോ സെറ്റോ ബോക്സിലോ കണക്ട് ചെയ്ത് DTS ഡോൾബി സൗണ്ട് ആസ്വദിക്കാവുന്നതാണ്. സിമ്പിളായി ഒരു ഡിജിറ്റൽ 5.1 അസംബിൾ ചെയ്യുന്നതിനും ഈ ഡിവൈസ് ഉപയോഗിക്കാം. ഇതിനോടൊപ്പം നൽകിയിരിക്കുന്ന 5 വോൾട്ട് അഡാപ്റ്റർ ഉപയോഗിച്ച് ഈ ബോർഡ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ബോർഡ് ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഇൻപുട്ട് സ്വിച്ചിങ് എല്ലാം കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. 5.1 റിമോട്ട് കിറ്റിനോടൊപ്പം ഈ മോഡ്യൂൾ മെർജ് ചെയ്ത് അതിൻ്റെ എല്ലാ ഓപ്ഷനും റിമോട്ട് കൺട്രോൾ വഴി നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ അസംബ്ലിംഗ് വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.